പ്രിയപ്പെട്ട കുട്ടികളെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫൈലം മോളുസ്കയാണ്. ഫൈലം മോളുസ്ക, ഈ ഫൈലത്തിൽപ്പെട്ട ജീവികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉദാഹരണം ഒച്ച്, അതേപോലെ തന്നെ കണവ, കൂന്തൾ, നീരാളി തുടങ്ങിയ ജീവികളൊക്കെ ഉൾപ്പെടുന്നത് ഫൈലം മോളുസ്കയിലാണ്. ഇനി ഈ ഫൈലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇറ്റ് ഈസ് ദ സെക്കൻഡ് ലാർജസ്റ്റ് അനിമൽ ഫൈലം. അനിമൽ ഫൈലത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഫൈലമാണ് ഫൈലം മോളുസ്ക. ഏറ്റവും വലിയ ഫൈലം ഏതായിരുന്നു? ഫൈലം ആർത്രോപോഡ. ഇറ്റ് ഈസ് ദ സെക്കൻഡ് ലാർജസ്റ്റ്, രണ്ടാമത്തെ ഏറ്റവും വലിയ ഫൈലമാണ് ഫൈലം മോളുസ്ക. ഇനി മോളുസ്കയിൽപ്പെട്ട ജീവികൾ എവിടെയൊക്കെ കാണപ്പെടുന്നുണ്ട്? മോളുസ്ക ടെറസ്ട്രിയൽ ഓർ അക്വാട്ടിക്. മോളുസ്കയിൽപ്പെട്ട ജീവികൾ ഒന്നെങ്കിൽ ടെറസ്ട്രിയൽ ആവാം, കരയിൽ കാണപ്പെടുന്നവയാവാം, ഉദാഹരണം ഒച്ച്, ഓർ അക്വാട്ടിക് അല്ലെങ്കിൽ വെള്ളത്തിൽ കാണപ്പെടുന്നവയാവാം. ഈ ജലത്തിൽ കാണപ്പെടുന്ന മോളുസ്കുകൾക്ക് ഉദാഹരണമാണ് നീരാളി, കൂന്തൾ തുടങ്ങിയവ. ഇവയിൽ തന്നെ സമ്മാർ മെറൈൻ ഓർ ഫ്രഷ് വാട്ടർ. ചിലത് സമുദ്രത്തിൽ കാണപ്പെടുന്നവയാണ്, ചിലത് ശുദ്ധജലത്തിൽ കാണപ്പെടുന്നു. ഈ ഫൈലത്തിൻ്റെ ബേസിക് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്, ദേ ഷോ ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആൻഡ് ദേ ആർ സീലോമേറ്റ് അനിമൽസ്, ഷോസ് ബൈലാറ്ററൽ സിമെട്രി. ഇവ ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ കാണിക്കുന്നു, സീലോമുള്ള ജീവികളാണ്, ബൈലാറ്ററൽ സിമെട്രി, മിക്ക ജീവികളും ബൈലാറ്ററൽ സിമെട്രി കാണിക്കുന്നുണ്ട്. They have a complete digestive system, circulatory system and respiratory system. ആർത്രോപോഡ തൊട്ടിട്ട് ഉള്ള ഫൈലങ്ങളിൽ റെസ്പിറേറ്ററി സിസ്റ്റം കാണപ്പെടുന്നുണ്ട്. ഈ ഫൈലത്തിൻ്റെ ഡിസ്റ്റിങ്റ്റീവ് ക്യാരക്ടർ എന്ന് പറയുന്നത്, ദ മോളുസ്ക്സ് ഹാവ് സോഫ്റ്റ് ബോഡി കവേർഡ് വിത്ത് എ ഷെൽ. ദ ബോഡി ഈസ് കവേർഡ് വിത്ത് എ കാൽക്കാരിയസ് ഷെൽ. മോളുസ്കുകളുടെ ശരീരം വളരെ മൃദുവായതാണ്. ആ മൃദു ശരീരം കാൽസ്യം കാർബണേറ്റ് കൊണ്ട് നിർമ്മിതമായ പുറന്തോടിനാൽ ആവരണം ചെയ്യപ്പെട്ടിട്ടാണ് കാണപ്പെടുന്നത്. ഇതതിൻ്റെ ഒരു ഡിസ്റ്റിങ്റ്റീവ് ക്യാരക്ടറാണ്. ഇങ്ങനെയുള്ള പുറന്തോടുകളൊക്കെ നിങ്ങൾ കടൽ തീരത്തൊക്കെ പോകുമ്പോൾ ശേഖരിച്ചിട്ടുണ്ടാവും അല്ലേ. ദ ബോഡി ഈസ്, ഞാൻ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? ദ ബോഡി ഈസ് അൺസെഗ്മെൻറ്റഡ് വിത്ത് എ ഡിസ്റ്റിങ്ക്റ്റ് ഹെഡ് മസ്കുലാർ ഫൂട്ട് ആൻഡ് വിസറൽ ഹം. അവയുടെ ശരീരം അൺസെഗ്മെൻ്റാണ്. ഇതിൻ്റെ മുൻപത്തെ രണ്ട് ഫൈലങ്ങളിലുള്ള ജീവികളുടെ ശരീരം സെഗ്മെൻറ്റഡ് ആയിരുന്നു അല്ലേ. എന്നാൽ ഇവയ്ക്ക് സെഗ്മെൻറ്റേഷൻ ആബ്സെൻ്റ് ആണ്. ദ ബോഡി ഈസ് അൺസെഗ്മെൻറ്റഡ്. എന്നാലും അവരുടെ ശരീരം വളരെ ഡിസ്റ്റിങ്റ്റ് ആയിട്ട് എടുത്തു കാണിക്കത്തക്ക വിധത്തിൽ തന്നെ ഹെഡ്, മസ്കുലാർ ഫൂട്ട്, വിസറൽ ഹമ്പ് എന്നിങ്ങനെയായിട്ട് തിരിച്ചിട്ടുണ്ട്. ചിത്രം നോക്കൂ. ഇവിടെ നിങ്ങൾക്ക് ഹെഡ് റീജിയൻ കാണാം, അതുപോലെ മസ്കുലാർ ഫൂട്ട് കാണാം. ഈ മസ്കുലാർ ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഒച്ചുകളൊക്കെ സഞ്ചരിക്കുന്നത്. അതേപോലെ ഇവിടെ നോക്കൂ, ഒരു പുറന്തോടിൻ്റെ അകത്ത് വിസറൽ ഹമ്പ് കാണപ്പെടുന്നുണ്ട്. പുറന്തോടിനകത്ത് കാണപ്പെടുന്ന ഈ ഭാഗമാണ് വിസറൽ ഹമ്പ്. അപ്പോൾ അവയുടെ ശരീരം ഹെഡ്, ഫൂട്ട്, വിസറൽ ഹമ്പ് എന്നിങ്ങനെ വേർതിരിക്കപ്പെട്ടിട്ടാണ് കാണപ്പെടുന്നത്. അതായത് തല, പേശി നിർമ്മിത പാദം, ആന്തരാവയവ, അറ ഇങ്ങനെ വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. എ സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ലെയർ ഓഫ് സ്കിൻ ഫോംസ് എ മാൻഡിൽ ഓവർ ദ വിസറൽ ഹമ്പ്. വിസറൽ ഹമ്പിനെ ആവരണം ചെയ്ത് മൃദുവായ സ്പോഞ്ച് രൂപത്തിലുള്ള ചർമ്മം കാണപ്പെടുന്നു. ഇതിനെ മാൻഡിൽ എന്നാണ് പറയുന്നത്. സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ലെയർ ഓഫ് സ്കിൻ ഫോംസ് എ മാൻഡിൽ. ഈ ചിത്രം നോക്കൂ, നമുക്കിവിടെ വിസറൽ ഹമ്പ് കാണാം. ഈ വിസറൽ ഹമ്പിൻ്റെ ആവരണം ചെയ്തുകൊണ്ട് ഇവിടെ കാണപ്പെടുന്ന ചർമ്മമാണ് മാൻഡിൽ. ദ സ്പേസ് ബിറ്റ്വീൻ ദ ഹമ്പ് ആൻഡ് ദ മാൻഡിൽ ഈസ് കോൾഡ് ദ മാൻഡിൽ ക്യാവിറ്റി. ഈ ചിത്രം നോക്കാം. ഇതിൽ മാൻഡിലിൻ്റെയും വിസറൽ ഹമ്പിൻ്റെയും ഇടയിലായി കാണുന്ന ഈ സ്പേസിനെ, ഈ അറയാണ് മാൻഡിൽ ക്യാവിറ്റി എന്ന് പറയുന്നത്. ഇൻ വിച്ച് ഫെദർ ലൈക്ക് ഗിൽസ് ആർ പ്രസൻറ്റ്. അപ്പോൾ ഇതിൻ്റെ റെസ്പിറേറ്ററി ഓർഗനാണ് ഫെദർ ലൈക്ക്
gills. ഈ ചിത്രത്തിൽ നമുക്ക് കാണാം തൂവലുകൾ പോലെയുള്ള gills മാൻഡൽ കാവിറ്റിയിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാം. They have respiratory and excretory function. അപ്പോൾ ഇവയുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് റെസ്പിറേഷൻ ശ്വസനം, അതുപോലെ തന്നെ എക്സ്ക്രീഷൻ വിസർജനം. ഈ രണ്ട് ഫംഗ്ഷനും ഇവ നടത്തുന്നുണ്ട്. ദ ആൻറ്റീരിയർ ഹെഡ് റീജിയൻ ഹാസ് സെൻസറി ടെൻഡാക്കിൾ. ഈ ചിത്രം നോക്കൂ, ഇവിടെ ഈ കാണുന്നത് ഐസാണ്. അതിൻ്റെ താഴെയായിട്ട് സെൻസറി ടെൻഡാക്കിൾ ഹെഡ് റീജിയനിൽ നമുക്ക് കാണാം. ദ മൗത്ത് കണ്ടെയ്ൻ എ ഫയൽ ലൈക്ക് റാസ്പിംഗ് ഓർഗൻ ഫോർ ഫീഡിംഗ് കോൾഡ് റാഡുല. ചിത്രത്തിൽ നോക്കൂ, വാൽഭാഗത്തായിട്ട് ഒരു ഫയൽ ലൈക്ക് നോക്കൂ, ഒരു ചിരവനാക്ക് പോലെയുള്ള ഒരു ഭാഗം ഇവിടെ കാണാം. ഇതിനെ പറയുന്ന പേരാണ് റാസ്പിംഗ് ഓർഗൻ. അതിന് കരണ്ട് തിന്നാനുള്ള ഒരു അവയവം കാണപ്പെടുന്നുണ്ട്. ഇറ്റ് ഈസ് കോൾഡ് റാഡുല. ഈ അവയവത്തെ, ഈ കരണ്ട് തിന്നുന്ന ഈ അവയവത്തെ പറയുന്ന പേരാണ് റാഡുല. ഇതും ഇതിൻ്റെ എടുത്തു പറയത്തക്ക ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ എക്സോസ്കെലറ്റൺ, അതേപോലെ തന്നെ പ്രസൻസ് ഓഫ് റാഡുല, ഇത് രണ്ടും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ദേ ആർ യൂഷ്വലി ഡയേഷ്യസ്. ഈ ഫലത്തിൽപ്പെടുന്ന ജീവികൾ മെയില് ഫീമെയിൽ എന്നിങ്ങനെ ഡിസ്റ്റിങ്റ്റ് ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ഓവി പാരസ്, മുട്ടയിടുന്ന ജീവികളാണ്. വിത്ത് ഇൻഡയറക്റ്റ് ഡെവലപ്മെൻറ്റ്, അതിൻ്റെ വളർച്ചാ ഘട്ടത്തിൽ ലാർവ കാണപ്പെടുന്നുണ്ട്. എക്സാമ്പിൾസ്, ഈ ഫലത്തിലെ എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഒരു എക്സാമ്പിളാണ് പൈല, അതിൻ്റെ കോമൺ നെയിം ആപ്പിൾ സ്നെയിൽ. നിങ്ങളിവയെ കണ്ടിട്ടുണ്ടാവും. ഓരോ പ്രദേശത്തും ഇവ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. മറ്റൊരു എക്സാമ്പിളാണ് പിങ്ക് ടാഡ, കോമൺ നെയിം പേൾ ഓയിസ്റ്റർ, മുത്തുച്ചിപ്പി. ചിത്രം നോക്കൂ, മുത്തുച്ചിപ്പിയുടെ ചിത്രമാണ് തന്നിട്ടുള്ളത്. അതിൽ മുത്തുകൾ രൂപപ്പെട്ടിരിക്കുന്നത് നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കും. മറ്റൊരു ഉദാഹരണമാണ് സെപ്പിയ ഓർ കട്ടിൽ ഫിഷ്, അതിൻ്റെ കോമൺ നെയിമാണ് കട്ടിൽ ഫിഷ്, കണവ എന്ന് അറിയപ്പെടുന്നത്. വേറൊരു ഉദാഹരണം നോക്കൂ, ലൊലിഗോ ഓർ സ്ക്വിഡ്, കൂന്തൾ എന്ന് പറയുന്നത്. ചിലർക്ക് കൂന്തൾ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ കൂന്തളുടെ പേരാണ് ലൊലിഗോ, കോമൺ നെയിം സ്ക്വിഡ്. നെക്സ്റ്റ് ഈസ് ഒക്ടോപ്പസ്, നീരാളി. ഡെവിൽ ഫിഷ് എന്നാണ് അതിൻ്റെ കോമൺ നെയിം, ഒക്ടോപ്പസ് അല്ലെങ്കിൽ നീരാളി. അപ്ലീസിയ മറ്റൊരു ഉദാഹരണമാണ്. സീ ഹെയർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് കാരണം ഇതിൻ്റെ ഈ മുൻഭാഗം നോക്കൂ, ഇത് മുയലിനോട് സാമ്യത ഉള്ളത് കൊണ്ടാണ് ഇതിനെ സീ ഹെയർ എന്ന കോമൺ നെയിമിൽ ഇത് അറിയപ്പെടുന്നത്, അപ്ലീസിയ. അടുത്തത് ഡെൻഡാലിയം ഓർ ടസ്ക് ഷെൽ. ഡെൻഡാലിയത്തിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് ആനക്കൊമ്പ് ഓർമ്മ വരുന്നില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഇവയെ ടസ്ക് ഷെൽ എന്ന് പറയുന്നത്. വേറൊരു എക്സാമ്പിളാണ് കീറ്റോ പ്ലിയൂറ, കീറ്റോ പ്ലിയൂറ, കോമൺ നെയിം കൈറ്റോൺ. കൈറ്റോണിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഫൈലത്തിൽ കാണപ്പെടുന്ന ചില എക്സാമ്പിൾസ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടാം. 2014 ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഐഡൻറ്റിഫൈ ദ ഫൈലം ഷോയിങ് ദ ഡിസ്റ്റിങ്ക്വിഷിംഗ് ക്യാരക്ടർ. താഴെ തന്നിട്ടുള്ള ഡിസ്റ്റിങ്ക്വിഷിംഗ് ക്യാരക്ടർ കാണിക്കുന്ന ഫൈലത്തിനെ ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. ഇവിടെ ഫൈലത്തിൻ്റെ ഡിസ്റ്റിങ്ക്വിഷിംഗ് ക്യാരക്ടർ തന്നിട്ടുള്ളത് പ്രസൻസ് ഓഫ് റാഡുല. ഇതാ ഈ ഫയൽ ലൈക്ക് റാസ്പിംഗ് ഓർമൺ, കരണ്ട് തിന്നാനുള്ള അവയവം അല്ലേ, ഇതിനെയാണ് നമ്മൾ റാഡുല എന്ന് പറയുന്നത്. അപ്പോൾ റാഡുല കാണപ്പെടുന്ന ഫൈലം, ഫൈലം മൊളുസ്ക. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇൻ യുവർ പ്രാക്ടിക്കൽ ദ ക്ലാസ് ടീച്ചർ ബോട്ട് ദ ഫോളോയിങ് പ്രിസേർവ്ഡ് അനിമൽ. ഒരു പ്രാക്ടിക്കലിൽ ക്ലാസ് ടീച്ചർ ചില അനിമൽസിനെ കൊണ്ടുവന്നു. അതിലൊരു അനിമലാണ് പൈല. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്താണ് കോമൺ നെയിം ആപ്പിൾ സ്നെയിൽ എന്നറിയപ്പെടുന്നത് പൈല. ക്വസ്റ്റ്യൻ വരുന്നത് ഐഡൻറ്റിഫൈ ദ ഫൈലം ഓഫ് ദ അനിമൽ ആൻഡ് റൈറ്റ് ദ ഡിസ്റ്റിങ്ക്വിഷിംഗ് ക്യാരക്ടർ ഓഫ് ദ ഫൈലം. പൈല എന്ന അനിമൽ ഉൾപ്പെടുന്ന ഫൈലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫൈലം മൊളുസ്ക. ഇനി അതിൻ്റെ ഡിസ്റ്റിങ്ക്വിഷിംഗ് ക്യാരക്ടർ ഏതായിരുന്നു? ഡിസ്റ്റിങ്ക്വിഷിംഗ് ക്യാരക്ടർ ഏതായിരുന്നു? ബോഡി ഈസ് കവേർഡ് ബൈ എ കാൽക്കാരിയസ് ഷെൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐഡൻറ്റിഫൈ ദ വേർഡ് പെയർ അപ്ലിക്കബിൾ ടു ഫൈലം മൊളുസ്ക. മൊളുസ്കയ്ക്ക് ചേരുന്ന പദജോഡികളെ കണ്ടെത്തുക. നെഫ്രിഡിയ, പാരപോഡിയ,
അത് മൊളുസ്കയ്ക്ക് ചേരുന്നവയല്ല. കോംബ് പ്ലേറ്റ് ബയോലൂമിനസെൻസ് അതും ഈ ഫൈലത്തിന് ചേരുന്നില്ല. പോളിപ്പ് മെറ്റാജെനിസിസ് അതും ചേരുന്നതല്ല. റാഡുല വിസറൽ ഹമ്പ് ഡി ഇതാണ് കറക്റ്റ് ആൻസർ. റാഡുല വിസറൽ ഹമ്പ് ഈ ഫൈലത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കേ.